ഞാൻ ലിസ് മരിയ ബേബി. എന്റെ സ്വദേശം തൊടുപുഴയാണ്. ഞാൻ ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്നു. ഞാൻ കണ്ട ലക്ഷദ്വീപ് എന്ന ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ അവസരം തന്ന ആകാശവാണി കവരത്തിക്ക് ആദ്യമേ തന്നെ നന്ദി പറയട്ടെ. ഞാൻ കണ്ട ലക്ഷദ്വീപ് ഒരു പക്ഷേ പേരിനോളം തന്നെ അല്ലെങ്കിൽ അതിലേറെ ഭംഗിയുള്ള ഒരു കൊച്ചു നാടും നാട്ടുകാരും. ലക്ഷദ്വീപിന്റെ പ്രകൃതി രമണീയത സുപ്രസിദ്ധമാണല്ലോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭംഗിയേറിയ കടലുകളും കടൽ തീരങ്ങളും. പക്ഷെ അതിലേറെ ഭംഗി ഇവിടുത്തെ നാട്ടുകാർക്കാണ്. ഇരുവശവും കടൽ തന്നെ നിന്ന് സ്വീകരിക്കുന്ന ലക്ഷദ്വീപ് എയർപോർട്ട് പോലെ ഇരു കൈയും നീട്ടി ഏവരെയും ദ്വീപിലേക്ക് സ്വീകരിക്കുന്ന നാട്ടുകാരാണിവിടെ. എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ മുതൽ ഒരു ചെറു പുഞ്ചിരിയോടെ നിറഞ്ഞ സ്നേഹത്തോടെ കൺമുന്നിൽ കാണുന്ന ഓരോരുത്തരും നമ്മെ സ്വീകരിക്കുന്നു, സുഖവിവരം തിരക്കുന്നു. ഞാൻ കണ്ട ലക്ഷദ്വീപ് സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ ഒരു ലക്ഷദ്വീപാണ്.